കോട്ടയം എരുമേലി തുമരംപാറയിൽ ശക്തമായ മലവെള്ളപ്പാച്ചിൽ. തുമരംപാറ തോട്ടിൽ ജലനിരപ്പ് ഉയരുന്നു. സമീപത്തെ റോഡുകളിലും വെള്ളം കയറി. വനപ്രദേശത്ത് ഉരുൾപൊട്ടിയതായിട്ടാണ് സൂചന. ഒരു മണിക്കൂറായി പ്രദേശത്ത് കനത്ത മഴ. കൂടുതൽ വിവരങ്ങളുമായി ഇപ്പോൾ അവിടെ നിന്നും ഞങ്ങളുടെ പ്രതിനിധി സനോജ് സുരേന്ദ്രൻ ചേരുന്നു. സനോജ്, എപ്പോഴായിരുന്നു ഈ സംഭവം? ഇങ്ങനെ കുത്തിയൊലിക്കുന്ന തരത്തിലേക്ക് പെട്ടെന്ന് വെള്ളം നിറഞ്ഞത് ഏത് സമയം മുതലായിരുന്നു? അജിംഷാദ്, കഴിഞ്ഞ രണ്ട് ദിവസങ്ങളായി കാഞ്ഞിരപ്പള്ളി താലൂക്കിന്റെ വിവിധ മേഖലകളിൽ മഴയ്ക്ക് നേരിയ തോതിൽ ശമനമുണ്ടായിരുന്നു. എന്നാൽ ഉച്ചയ്ക്ക് ശേഷം പെയ്ത അതിശക്തമായ മഴയെ തുടർന്നാണ് എരുമേലി പഞ്ചായത്തിലെ മുക്കൂട്ടുതറ ഇരുമ്പൂനിക്കര 35-ാം മൈല് തുമരംപാറ കൊപ്പം മേഖലയിൽ വലിയ തോതിലുള്ള മഴ ശക്തി പ്രാപിച്ചത്. ഇതിനെ തുടർന്ന് തുമരംപാറ കൊപ്പം വനത്തിൽ ഉരുൾപൊട്ടിയതായിട്ടാണ് സംശയമുള്ളത്. തുടർന്ന് മേഖലയിൽ, അതായത് തുമരംപാറ ഉൾപ്പെടുന്ന ജനവാസ മേഖലയിൽ വലിയ തോതിലുള്ള മലവെള്ളപ്പാച്ചിൽ അനുഭവപ്പെടുകയായിരുന്നു. തുമരംപാറയിലെ ചെറുതോടുകൾ കരകവിഞ്ഞൊഴുകി. ഇതിനെ തുടർന്ന് മേഖലയിലെ നിരവധി വീടുകളിൽ വെള്ളം കയറുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. ടൗണിലും വെള്ളം കയറിയിട്ടുണ്ട്. എന്തായാലും 35-ാം വീടുകളിൽ വെള്ളം കയറിയിട്ടുണ്ട് എന്നുള്ളതാണ് പ്രദേശത്തുനിന്ന് നമുക്ക് അറിയാൻ കഴിയുന്നത്. എരുമേലി കൊച്ചുതോടിലും വലിയ തോടും കരകവിഞ്ഞൊഴുകുകയാണ്. ടൗണിലെ എരുമേലി ടൗണിലെ ചില വീടുകളിലും വെള്ളം കയറിയിട്ടുണ്ട്. പേരുത്തോട് കവലയിൽ ആദ്യമായിട്ടാണ് ഇത്തരത്തിൽ വെള്ളം കയറുന്നത്. ഇങ്ങനെ വെള്ളം കയറാനുണ്ടായ ഒരു സാഹചര്യം എന്ന് പറയപ്പെടുന്നത് വനാന്തരത്തിൽ ഉണ്ടായ ഉരുൾപൊട്ടലാണ് എന്നുള്ളതാണ് പ്രദേശവാസികൾ പറയുന്നത്. എന്തായാലും വനത്തിൽ ഉരുൾപൊട്ടൽ ഉണ്ടായിട്ടുണ്ട് എങ്കിലും ജനവാസ മേഖലയിലെ കൃഷിയിടങ്ങളിൽ കാര്യമായ നാശനഷ്ടങ്ങൾ ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് നമുക്ക് ലഭിക്കുന്ന പ്രാഥമിക വിവരം. പക്ഷേ ശക്തമായ മലവെള്ളപ്പാച്ചിൽ ഉണ്ടായിട്ടുണ്ട്. റോഡുകളിലൂടെ വെള്ളം കുത്തിയൊലിക്കുന്നതിനെ തുടർന്ന് ഇരുചക്ര വാഹന യാത്രികർക്കും മറ്റ് വലിയ വാഹനങ്ങൾക്കും കടന്നു പോകാൻ കഴിയാത്ത സാഹചര്യമുണ്ട്. എന്തായാലും പ്രദേശത്ത് അതീവ ജാഗ്രത പുലർത്തുവാനാണ് ബന്ധപ്പെട്ട വകുപ്പ് ഉദ്യോഗസ്ഥർ നൽകിയിരിക്കുന്ന നിർദ്ദേശം. അജിംഷാദ്, അതായത് സനോജ്, വരുന്ന ദിവസങ്ങളിൽ വലിയ മഴയ്ക്കുള്ള സാധ്യത പൊതുവിൽ ജാഗ്രതാ നിർദ്ദേശമായി എത്തുന്നുണ്ട് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിൻ്റേത്. പ്രത്യേകിച്ച് ഇത്തരം മലയോര പ്രദേശങ്ങളിൽ വലിയ ജാഗ്രത പുലർത്തണം, ഇങ്ങനെ ഉരുൾപൊട്ടാനുള്ള സാധ്യതകൾ മുന്നിൽ കണ്ട് ദുരന്ത നിവാരണ അതോറിറ്റി മുന്നറിയിപ്പ് നൽകുന്നു. ഈ ഒരു ഘട്ടത്തിലാണ് കോട്ടയത്ത് ഇത്തരത്തിലൊരു ഉരുൾപൊട്ടൽ ഉണ്ടാകുന്നത്, ഒരു പ്രദേശമാകെ വെള്ളം കയറുന്നത്. ഇതിൻ്റെ ഡെപ്ത് എത്രത്തോളമാണ്? ഇനിയും വെള്ളം ഒഴുക്ക് കൂടാനാണോ സാധ്യത? എന്താണ് പ്രദേശവാസികൾ ഇതിനെ സംബന്ധിച്ച് സൂചിപ്പിക്കുന്നത്? ഈ ദൃശ്യങ്ങൾ തന്നെ വളരെ ഭീകരമാണ്. തീർച്ചയായിട്ടും മജംഷാൽ സൂചിപ്പിച്ചതുപോലെ തന്നെ കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിന്റെ മുന്നറിയിപ്പ് പ്രകാരം വരും മണിക്കൂറുകളിൽ അതിശക്തമായ മഴ പെയ്യാനുള്ള ഒരു സാഹചര്യമുണ്ട് എന്നുള്ളതാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിന്റെ മുന്നറിയിപ്പ്. ഇത് ശരിവയ്ക്കും വിധമാണ് ഇപ്പോൾ കാഞ്ഞിരപ്പള്ളി താലൂക്കിന്റെ വിവിധ പ്രദേശങ്ങളിൽ, പ്രത്യേകിച്ച് മലയോര മേഖലകളിൽ അതിശക്തമായ മഴ തുടരുകയാണ്. കഴിഞ്ഞ വർഷം നമുക്കറിയാം കൂട്ടിക്കൽ കൊക്കയാർ ഉൾപ്പെടുന്ന പ്രദേശങ്ങളിൽ അതിശക്തമായ മഴയെ തുടർന്ന് ഉരുൾപൊട്ടൽ ഉണ്ടാകുന്ന സാഹചര്യവും നിരവധി ജനവാസ മേഖലകൾ ഒഴിച്ചുപോകുന്ന ഒരു സാഹചര്യമുണ്ടായി. നിരവധി വീടുകൾക്ക് കേടുപാടുകൾ ഉണ്ടാകുന്ന ഒരു സാഹചര്യമുണ്ടായി. അത്തരത്തിലുള്ള ചില മലപ്രദേശങ്ങളിലാണ് ഇപ്പോൾ അതിശക്തമായ മഴ പെയ്തുകൊണ്ടിരിക്കുന്നത്. എരുമേലിയുടെ കിഴക്കൻ മേഖലയിൽ, പ്രത്യേകിച്ച് മലം പ്രദേശങ്ങളിലാണ് അതിശക്തമായ മഴ ഉണ്ടാകുന്നത്. തുമരംപാറ എന്ന് പറയപ്പെടുന്നത് എരുമേലി പഞ്ചായത്തിന്റെ വനപ്രദേശമാണ്. വനവുമായി ഏറ്റവും അതിർത്തി പങ്കിടുന്ന പ്രദേശമാണ് തുമരംപാറ ഇരുമ്പൂതിക്കര പ്രദേശങ്ങൾ. ആ പ്രദേശത്താണ് ഇപ്പോൾ ശക്തമായ തോതിലുള്ള മലവെള്ളപ്പാച്ചിൽ ഉണ്ടായിട്ടുള്ളത്. കാരണം വനാന്തരത്തിൽ ഉണ്ടായിട്ടുള്ള അതിശക്തമായ ഉരുൾപൊട്ടലിന്റെ അടിസ്ഥാനത്തിലാണ് ഇത്തരത്തിൽ മലവെള്ളപ്പാച്ചിൽ ഉണ്ടാകാനുള്ള സാഹചര്യമെന്നാണ് നാട്ടുകാരുടെ നിഗമനം. അതിന്റെ അടിസ്ഥാനത്തിൽ ഈ പൊട്ടിയ ഉരുൾ മാക്സിമം വെള്ളം ഇപ്പോഴെത്താവുന്നതെത്തി. ഇനി ഒരു പക്ഷേ ഈ ഒഴുക്ക് വെള്ളവും കുറയാനാണ് സാധ്യത. അങ്ങനെയാണോ പൊതുവിൽ കരുതപ്പെടുന്നത്? അജിംഷാദ്, നിലവിലത്തെ സാഹചര്യത്തിൽ ഉരുൾപൊട്ടലിന്റെ അടിസ്ഥാനത്തിലാവണം ഇത്തരത്തിലുള്ള ഒരു മലവെള്ളപ്പാച്ചിൽ ജനവാസ മേഖലയിൽ ഉണ്ടായിട്ടുള്ളത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ എരുമേലിയിലെ ചെറിയ തോടും വലിയ തോടും കരകവിഞ്ഞൊഴുകുന്ന ഒരു സാഹചര്യമുണ്ട്. നിലവിൽ ഇനിയും വരും മണിക്കൂറുകളിൽ അതിശക്തമായ മഴ പെയ്യുകയാണെങ്കിൽ കനത്ത ജാഗ്രത പുലർത്തണം എന്നുള്ളതാണ് ബന്ധപ്പെട്ട പഞ്ചായത്ത് അധികാരികളും റവന്യൂ വകുപ്പ് അധികാരികളും നൽകിയിട്ടുള്ള നിർദ്ദേശം. വരും മണിക്കൂറുകളിൽ ശക്തമായ മഴ ഏർപ്പെടുത്തിയിരിക്കുന്ന ജാഗ്രതകൾ എന്തൊക്കെയാണ്? എത്ര പേരെയാണ് അവിടെ മാറ്റിപ്പാർപ്പിച്ചത്? ഇത്തരം വിവരങ്ങൾ ലഭ്യമായി തുടങ്ങുന്നുണ്ടോ സനോജ്? അജിംഷാദ്, മഴ ഇപ്പോഴും തുടരുകയാണ്. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് എത്രത്തോളം ആളുകളെ മാറ്റി പാർപ്പിച്ചു എന്നതിനെ സംബന്ധിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ റവന്യൂ വകുപ്പ് അധികാരികളിൽ നിന്നും നമുക്ക് ലഭ്യമായി തുടങ്ങിയിട്ടില്ല. അത് വരും മണിക്കൂറുകളിൽ നമുക്ക് ലഭ്യമായി തുടങ്ങും. എന്തായാലും കനത്ത ജാഗ്രത പുലർത്തണമെന്നുള്ള ഒരു നിർദ്ദേശമാണ് ബന്ധപ്പെട്ട അധികാരികൾ നൽകിയിട്ടുള്ളത്. എന്തായാലും മേഖലയിൽ ഇപ്പോഴും മഴ തുടരുകയാണ്. അതുകൊണ്ട് തന്നെ ജാഗ്രത പുലർത്തണമെന്ന ഒരു ശക്തമായ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. സ്വാഭാവികമായും മലം പ്രദേശമാണ്, വനത്തിനുള്ളിൽ ഉരുൾപൊട്ടാനുള്ള ഒരു സാഹചര്യമുണ്ട്. അതുകൊണ്ട് തന്നെ ജാഗ്രത പുലർത്തണമെന്ന സനോജാണ് വിവരങ്ങൾ വിശദാംശങ്ങൾ നൽകിയത്. തുമരംപാറ കോട്ടയത്തെ തുമരംപാറ തോട്ടിലാണ് ജലനിരപ്പ് ശക്തമായി ഉയർന്നത്.